ഹലോ ഫ്രണ്ട്സ്, അൺനോൺസ് ടെക് എം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് GTA 5 എങ്ങനെ ഒരു ഗ്രാഫിക്സ് മോഡ് ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഗ്രാഫിക്സ് മോഡാണ്, ഏതൊരാൾക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇതിൻ്റെ ഹൈലൈറ്റ്സ് പറയുകയാണെങ്കിൽ ഇത് ടോട്ടൽ സൈസ് ആകെ 33 MB ആണ്. അതേപോലെ തന്നെ ഏതൊരു ലോ എൻഡ് PCയിലും തീരെ FPS ഡ്രോപ്പ് ഇല്ലാണ്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നൊരു മോഡാണ്. അപ്പോൾ ഈ ഗ്രാഫിക്സ് മോഡ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഞങ്ങൾ ഇതിൻ്റെ ഒരു ഗെയിം പ്ലേ ഇട്ടിട്ടുണ്ടായിരുന്നു 2 ദിവസം മുന്നേ. അത് ഞങ്ങൾ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്കത് ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിപ്പോൾ ഒരു 1K സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഞങ്ങളെ 2K സബ്സ്ക്രൈബേഴ്സ് എത്തിക്കാൻ നിങ്ങൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. സോ ഫ്രണ്ട്സ്, നമുക്കിതിൽ ആദ്യം ചെയ്യാനുള്ളത് നമ്മുടെ ബ്രൗസർ ഓപ്പൺ ചെയ്യാം. എന്നിട്ട് നമുക്കിതിൽ 3 ഫയൽസാണ് ഡൗൺലോഡ് ചെയ്യാനുള്ളത്. ഈ 3 ഫയൽസിൻ്റെ ലിങ്കും ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഈ 3 ഫയൽസ്, ഫസ്റ്റ് വൺ ഓപ്പൺ IV GTA 5 എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ അതിൽ നമുക്ക് ഈ ഫസ്റ്റ് കാണുന്ന ഈ സൈറ്റ് എടുക്കാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്താൽ നമുക്കിവിടെ ഡൗൺലോഡ് നൗ എന്ന് പറഞ്ഞ് കാണാം. ഈ ഡൗൺലോഡ് നൗ എന്ന് പറഞ്ഞ് ഇതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കത് അപ്പം തന്നെ ഡൗൺലോഡ് ആവും. അത് അത്ര ചെറിയൊരു ഫയൽ സൈസ് ഉള്ളതാണ്. അപ്പോൾ ഇനി അടുത്ത നമുക്ക് സ്ക്രിപ്റ്റ് ഹുക്ക് V എന്ന് പറഞ്ഞിട്ടാണ്. സ്ക്രിപ്റ്റ് ഹുക്ക് V GTA 5, ഇത് നമുക്ക് ഈ സൈറ്റാണ് ഓപ്പൺ ചെയ്യാനുള്ളത്, ഈ GTA 5 mods.com എന്ന് പറഞ്ഞ്. ഇത് ഓപ്പൺ ചെയ്താൽ നമുക്കിവിടെ ഡൗൺലോഡ് എന്ന് കാണാം. ഈ ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ താഴോട്ട് പോയത് ഇവിടെ ഒരു ഡൗൺലോഡ് എന്ന് കാണാം. ഈ ഡൗൺലോഡിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ അത് നമുക്കിവിടെ ഡൗൺലോഡായി തുടങ്ങും. താ നിങ്ങൾക്ക് കാണാം, ഇതിപ്പോൾ ഡൗൺലോഡായി തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ചെയ്യാനുള്ളത് ഇതിൽ Econ5 ഗ്രാഫിക്സ് GTA 5 എന്നാണ്. അതാണ് നമുക്കിതിൽ മെയിനായിട്ട് വരുന്നത്, Econ5 GTA 5. അങ്ങനെ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് വരുന്ന ഈ സൈറ്റ് തുറക്കാം. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ അടിയിൽ നമുക്കിവിടെ ഡൗൺലോഡ് എന്ന് കാണാം. ഈ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യാം. അത് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാർട്ട് ഡൗൺലോഡ്, ഈ സ്റ്റാർട്ട് ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അത് ചെയ്താൽ ഇവിടെ ഇതും ഡൗൺലോഡായി നമുക്ക് കാണാം. അപ്പോൾ അതവിടെ ഡൗൺലോഡ് ആവുന്നുണ്ട്. നമുക്കത് മിനിമൈസ് ചെയ്തിട്ട് നമുക്ക് ഫസ്റ്റ് ചെയ്യാനുള്ളത് ദിസ് PC തുറക്കാം. ഇത് കഴിഞ്ഞിട്ട് ഡൗൺലോഡ്സിലാണ് നമ്മുടെ ഇത് ഉണ്ടാവുക. അപ്പോൾ ഈ 3 ഫയൽസാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്തത്. ഫസ്റ്റ് നമുക്കിതെല്ലാം എക്സ്ട്രാക്ട് ചെയ്യാം. അപ്പോൾ എക്സ്ട്രാക്ട് ടു ഇത് കൊടുക്കാം. ഇനി അടുത്തത് സ്ക്രിപ്റ്റ് ഹുക്ക് V എക്സ്ട്രാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് എക്സ്ട്രാക്ട് ആയി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഓപ്പൺ IV എന്ന് പറഞ്ഞ സെറ്റപ്പ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ ഈ സ്ക്രിപ്റ്റ് ഹുക്ക് V എന്ന് പറഞ്ഞ ഈ ഫോൾഡർ ഓപ്പൺ ചെയ്യാം. അതിൽ ഈ ബിന്നിൽ നമുക്ക് ഈ 3 ഫയൽസ് ആണ്. ഈ 3 ഫയൽസ് നമ്മൾ നമ്മുടെ GTA 5 ഫയൽ ലൊക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യാം. ഈ ഫയൽ ലൊക്കേഷനിലേക്ക് നമ്മൾ പേസ്റ്റ് ചെയ്താൽ മതി. ഇത് 3 എണ്ണം നമ്മൾ ഇതിലേക്ക് മൂവ് ചെയ്യാം, റീപ്ലേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ Econ5 എന്ന് പറഞ്ഞ ഫോൾഡർ തുറക്കാം. അതിൽ ഇവിടെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ് കാണാം. ഇവിടെ ഇൻസ്റ്റാൾ ഓപ്പൺ ചെയ്യാം. അത് അവിടെ നമുക്ക് ഡെസ്ക്ടോപ്പിലേക്ക് പേസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ വെച്ചാലും മതി. നമുക്ക് ഓർമ്മ ഉള്ളൊരു സ്ഥലത്ത് അത് പേസ്റ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി അടുത്തത് ഈ ഓപ്പൺ IV തുറക്കാം. റൺ ആസ് അഡ്മിനിസ്ട്രേറ്റർ കൊടുത്തിട്ട് നമുക്കിത് തുറക്കാം. അപ്പോൾ ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്കത് ഇവിടെ ഗ്രാൻഡ് തെഫ്റ്റ് ഓട്ടോ 5 എന്ന് പറഞ്ഞ് കാണാം. ഇവിടെ വിൻഡോസ് ക്ലിക്ക് ചെയ്യാം. ഈ വിൻഡോസിൽ നമ്മളിവിടെ ബ്രൗസ് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ GTA എന്താ ഫയൽ എവിടെ ഉള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞങ്ങൾ ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളിവിടെ ഡൗൺലോഡ്സിലാണ് GTA ഫയൽ കിടക്കുന്നത്. അപ്പോൾ അത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു ഗ്രീൻ കളറിൽ സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. കണ്ടിന്യൂ. അപ്പോൾ ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മുടെ ഈ GTA 5 ലൊക്കേഷനിൽ മോഡ്സ് എന്ന് പറഞ്ഞൊരു ഫയൽ ഇവിടെ കാണാം. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ ഒരു ഫയൽ ഇല്ലെങ്കിൽ നിങ്ങൾ ന്യൂ ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ട് ഇവിടെ ഒരു മോഡ് എന്ന് പറഞ്ഞൊരു ഫയൽ ഇവിടെ ക്രിയേറ്റ് ചെയ്താൽ മതി. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ടൂൾസ് ഉണ്ടാവും. ടൂൾസിൽ പോയിട്ട് ഇവിടെ ASI മാനേജർ ക്ലിക്ക് ചെയ്യാം.
എ എസ് ഐ മാനേജറിൽ ഈ മൂന്നെണ്ണം ഇൻസ്റ്റാൾ ചെയ്യാം. ഇപ്പോൾ നമ്മളൊന്ന് എന്താ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തതാണ്, ഇത് രണ്ടെണ്ണം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ക്ലോസ് ചെയ്യാം. അതേപോലെ തന്നെ ഒന്നും കൂടി ടൂൾസിൽ പോയിട്ട് ഇവിടെ പാക്കേജ് ഇൻസ്റ്റാളർ കാണാം, അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ നമ്മൾ നേരത്തെ ഡെസ്ക്ടോപ്പിലേക്ക് മാറ്റി വെച്ച ആ ഒരു ഓപ്പൺ ഐ വി എന്ന് പറഞ്ഞ ഒരു ഇതുണ്ടാവും, ഫയൽ ഉണ്ടാവും, അത് എടുക്കാം. ഈ ഒരു ഫയൽ എടുക്കാം, ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഇൻസ്റ്റാൾ എന്ന് കൊടുക്കാം. എന്നിട്ട് ഇൻസ്റ്റാൾ കൊടുത്തിട്ട് നിങ്ങൾ ഒരിക്കലും ഗെയിം ഫോൾഡർ എന്ന് പറഞ്ഞത് എടുക്കരുത്, ഈ മോഡ്സ് എന്ന് പറഞ്ഞ ഫോൾഡർ ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഇൻസ്റ്റാൾ. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞു. അപ്പോൾ ഇത്രയും ഉള്ളൂ നമ്മളെ പരിപാടികൾ. ഇനി നമുക്ക് ഈ ഗെയിം തുറന്നിട്ട് എങ്ങനെയാണെന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ സാധാരണ ജി ടി എ തുടങ്ങുമ്പോൾ നമുക്ക് ഇവിടെ കോൺട്രി എന്ന് പറഞ്ഞിട്ടല്ല കാണിക്കാം, നിങ്ങൾക്ക് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ അടിയിൽ കാണാം ഇവിടെ കോൺട്രി എന്ന് പറഞ്ഞിട്ട്. ഇത് നമ്മൾ പുതിയ ഇൻസ്റ്റാൾ ചെയ്ത ഗ്രാഫിക്സിൻ്റെതാണ്. അപ്പോൾ ഇങ്ങനെ കാണിക്കും നമ്മൾ തുറക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഈ ഗ്രാഫിക്സ് മോഡിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള എഫക്റ്റ് മനസ്സിലാവുക രാത്രി സമയങ്ങളിൽ, അതേപോലെ തന്നെ ഈ വെള്ളത്തിൻ്റെ ടെക്സ്റ്ററൊക്കെ വരുമ്പോഴാണ്. അപ്പോൾ നമുക്കത് ഇപ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ അതാക്കാം, ടൈം കുറച്ച് ഫോർവേഡ് ചെയ്യാം, നമുക്ക് രാത്രി ആക്കാം. അതേപോലെ തന്നെ നമുക്ക് വെതർ മാറ്റിയിട്ട് റെയിൻ ആക്കാം. അപ്പോൾ ഞങ്ങളിവിടെ നൈറ്റ് മോഡ് ആക്കിയിട്ട് റെയിനി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ റോട്ടിലത്തെ വെള്ളമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. നമ്മളെ ശരിക്കുള്ള ഗ്രാഫിക്സിൽ ഇങ്ങനെ കാണുമല്ലോ. ഈ ഗ്രാഫിക്സിൽ നമുക്ക് ഈ വാട്ടറിൻ്റെ കുറച്ച് എഫക്ട്സ് ഒക്കെ നല്ലോണം എടുത്ത് കാണിക്കും, അതേപോലെ തന്നെ ബിൽഡിങ്ങിൻ്റെ കുറച്ച് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ലോണം എടുത്ത് കാണിക്കും. അപ്പോൾ നമ്മുടെ ജി ടി എൻ്റെ സാധാരണ ഗ്രാഫിക്സ് വെച്ചിട്ടുള്ള ഗെയിം പ്ലേ ഞങ്ങളെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ആ വീഡിയോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൂടി ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോയുമായി പിന്നെയും കാണാം.